എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു വാൾ ഹാങ്ങിങ് ആണ് ചെയ്യാൻ പോകുന്നത്. പെയിൻ്റ് ഒട്ടും യൂസ് ചെയ്യാതെ ചെയ്യുന്ന ഒരു വാൾ ഹാങ്ങിങ് ആണ്. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഐസ്ക്രീം സ്റ്റിക്സ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പം കളേർഡ് ഐസ്ക്രീം സ്റ്റിക്ക് എടുക്കുന്നതിനും ഇങ്ങനത്തെ ഐസ്ക്രീം സ്റ്റിക്ക് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. കാരണം നമ്മൾ ഇങ്ങനത്തെ ഒരു ഷെയ്ഡാണ് കൊണ്ടുവരാൻ പോകുന്നത്. ഒരു വിൻറ്റേജ് ലുക്കൊക്കെ പോലത്തെ ഒരു വാൾഡെക്കറാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 10-11 സ്റ്റിക്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അറേഞ്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈനിൽ വെക്കണമെന്നൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ ഒരെണ്ണം മേലോട്ടും ഒരെണ്ണം കുറച്ച് താഴേക്കൊക്കെ ആയിട്ട് അങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനെ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു കാർഡ്ബോർഡിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാർഡ്ബോർഡിൻ്റെ പീസ് എടുക്കലും നിർബന്ധമൊന്നുമില്ല. കാരണം നമ്മൾ ഗ്ലൂഗൺ വെച്ചിട്ടാണ് ഐസ്ക്രീം സ്റ്റിക്ക് ഫിക്സ് ചെയ്യുന്നതെങ്കിൽ അത് അവിടെ ഫിക്സായി നിന്നോളും. എന്നാലും ഞാനൊരു ഉറപ്പിന് വേണ്ടിയിട്ടാണ് ബാക്കിലിങ്ങനെ കാർഡ്ബോർഡ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ചെയ്ത് വന്നപ്പോൾ എനിക്ക് തോന്നി 10 സ്റ്റിക്ക് മതിയെന്ന്. പക്ഷേ ഞാൻ 11 എണ്ണമാണ് ഇതിൽ കാണിക്കുന്നത്. നിങ്ങൾ ചെയ്ത് നോക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 10 എണ്ണം മതിയാവും. ഇനി ഞാൻ ആ സൈഡിൽ വന്ന എക്സ്ട്രാ കാർഡ്ബോർഡ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ഈ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് മാത്രമേ കാണണ്ടൂ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. സോറി, ആ കട്ട് ചെയ്യുന്നത് ഫ്രെയിമിൻ്റെ പുറത്തായിപ്പോയി. നമുക്ക് ഈ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് മാത്രം കണ്ടാൽ മതി. അപ്പം അതുകൊണ്ടാണ് ഈ കാർഡ്ബോർഡ് അങ്ങ് കട്ട് ചെയ്ത് കളയുന്നത്. ഇനി ഞാൻ ഈ ഒരു ഐസ്ക്രീം സ്റ്റിക്സിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് അത് മൊത്തമായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതെന്തിനാന്ന് വെച്ചാൽ ഒരു കുഞ്ഞ് ഗ്ലേസിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഗ്ലൂ ഒക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ബേസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്ന് നമുക്ക് ഇഷ്ടമുള്ള വേർഡ്സ് എഴുതാം. ഞാനിപ്പം ഹോം എന്നാണ് എഴുതുന്നത്. ഞാനിപ്പോൾ ബ്ലാക്ക് മാർക്കർ എടുത്തിട്ടാണ് ഹോം എന്ന് എഴുതുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എഴുതിയത് കുറച്ച് ചെറുതായിപ്പോയി. കുറച്ചും കൂടെ വലിങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. അപ്പം ഇങ്ങനെ എഴുതണമെന്നില്ല, നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് ഡയറക്റ്റ് പോവുകയും ചെയ്യാം കേട്ടോ. ഇനി ഞാൻ ഒരു ജ്യൂട്ടിൻ്റെ ത്രെഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഈ ഒരു ഹോം എന്ന് എഴുതിയതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഒട്ടിക്കുമ്പം ശ്രദ്ധിച്ച് ചെയ്യുക. നമ്മൾ ഓരോ ലെറ്റേഴ്സായിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മൾ മൊത്തമായിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ലൈറ്റർ എടുത്തിട്ട് നാരുകളിങ്ങനെ ചിലതിങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത് കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലൈറ്റർ വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ആ ഒരു എക്സ്ട്രാ ഐസ്ക്രീം സ്റ്റിക്കിൻ്റെ ആവശ്യം അവിടെ ഉണ്ടായിരുന്നില്ല. എനിവേസ് ഞാൻ അത് എടുത്ത് കളയാനൊന്നും നിന്നില്ല, അവിടെ തന്നെ വെച്ചു. ഇനി നമുക്ക് ഇതിൽ കുറച്ച് ഷെൽസ് ഒട്ടിക്കാം. അപ്പം ഇത്
ഇതിവിടെ എന്തോ കറി മേടിച്ചപ്പം നമുക്ക് അതിൽ ഇങ്ങനെ കിട്ടിയ സംഭവമാണിത്. കഴിഞ്ഞാൽ ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമല്ലോ, അപ്പം നമ്മൾ സാധാരണ ചെയ്യുന്നത് തന്നെയാണല്ലോ എടുത്ത് വയ്ക്കുന്നത്. അപ്പം അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഇതൊക്കെയാണ് എടുത്ത് ഇവിടെ ഒട്ടിക്കുന്നത്. അപ്പം ഞാൻ റാൻഡംലി ഒട്ടിക്കുന്നതേ ഉള്ളൂ. എൻ്റെ അടുത്ത് ഇപ്പോൾ ഈ വലിയ പീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാത്ത പല ടൈപ്പ് ഉണ്ടാവില്ലേ ഷെല്ലുകൾ, അത് നിങ്ങൾക്ക് ഏത് ഷെല്ല് വേണമെങ്കിലും എടുക്കാം. കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാനിപ്പം 6 എണ്ണമാണ് ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തത്. ഇതിങ്ങനെ തന്നെ ഒട്ടിക്കണം എന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ വെറൈറ്റി ഷെല്ലുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗിയിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റും. ഇനി ഞാൻ ആ ജ്യൂട്ടിൻ്റെ ത്രെഡ് തന്നെ വെച്ചിട്ട് ഒരു ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഒരു സംഭവമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ജ്യൂട്ടിൻ്റെ ത്രെഡ് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഒരു ചാക്കാണ് വേണ്ടത്. ചാക്കിൻ്റെ ഒരു കുഞ്ഞു പീസാണ് വേണ്ടത്. അപ്പം എൻ്റെ അടുത്ത് ചാക്ക് ഉണ്ടായിരുന്നില്ല. എൻ്റെ അടുത്ത് ഈ ഒരു സംഭവമാണ്, ഇത് അരി മേടിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നതാണ്. അപ്പം ഞാൻ അതിനെ കൊണ്ടാണ് ഒരു പീസ് എടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ചാക്ക് ഉണ്ടെങ്കിൽ ചാക്ക് തന്നെ എടുക്കുക, നല്ല ഭംഗിയുണ്ടാവും, അതിനാണ് ഒരു ഒറിജിനാലിറ്റി ഉണ്ടാവുക. അപ്പം ഞാനിപ്പം ഈ ഒരു പീസ്, ഒരു കുഞ്ഞ് ഒരു പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇതിനൊന്നിങ്ങനെ റോൾ ചെയ്ത് കൊടുക്കുക. റോൾ ചെയ്തിട്ട് ഇവിടെ ഒരു കെട്ടിട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ജ്യൂട്ടിൻ്റെ ത്രെഡ് വെച്ചിട്ട് ജസ്റ്റ് ഒരു കെട്ടിട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ മെസ്സേജൊക്കെ പോലെ ഒരു ഫീല് വരും. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചാക്ക് ഉണ്ടെങ്കിൽ ചാക്ക് ചെയ്യുക, അപ്പോഴാണ് കുറച്ചും കൂടി ഭംഗി. അപ്പോൾ ഇത്രയും ആയപ്പോൾ തന്നെ നല്ല ലുക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും അതിൽ കുറച്ച് സ്പേസ് ബാക്കിയുള്ളതുകൊണ്ട് ഞാൻ പിന്നെ ഒരു ബ്രൗൺ പേപ്പർ എടുത്തു. ഇതുപോലത്തെ നമ്മുടെ മരുന്നൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന കവറില്ലേ, ആ ഒരു കവർ എടുത്താൽ മതി. എന്നിട്ട് അതിനെ രണ്ട് പീസാക്കിയിട്ട് ഞാൻ ഒന്നിൽ സ്വീറ്റ് എന്നും വേറെ ഒന്നിൽ ഹോം എന്നും എഴുതി. അതും ബ്ലാക്ക് മാർക്കർ വെച്ചിട്ട് തന്നെയാണ് എഴുതിയത്. ഇനി ഞാൻ ഈ പേപ്പറിനെ ഒന്നിങ്ങനെ റാൻഡംലി ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുകയാണ്. ഇനി ഞാനൊരു ക്യാൻഡിൽ വെച്ചിട്ട് ഈ ഒരു രണ്ട് പീസ് പേപ്പറിൻ്റെ സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കരിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലൊരു ലുക്ക് ഉണ്ടാവും. ഇപ്പോൾ ഈ ക്യാൻഡിൽ ലൈറ്റിൽ ഈ ഒരു വോൾ ഹാങ്ങിങ് കാണാൻ നല്ല ഭംഗിയില്ലേ. അപ്പോൾ അതാ ഞാൻ രണ്ട് പീസും ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടും കരിച്ചിട്ടും എടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് ആ ഹോം എന്നുള്ളതിൻ്റെ താഴെ സ്വീറ്റ് ഹോം എന്നുള്ളതും കൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തതായിരുന്നു. പിന്നെയാണ് എനിക്ക് ഈ രണ്ട് മൂന്ന് കല്ലുകൾ കണ്ടത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അതും കൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാമെന്ന്. അപ്പോൾ ഇത് അതും കൂടെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വോൾ ഹാങ്ങിങ്ങിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഇത് വോൾ ഹാങ്ങിങ് ആയിട്ടല്ലാതെ ടേബിൾ ഡെക്കറായിട്ട് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ക്യാൻഡിൽ ലൈറ്റിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവും കാണാൻ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, പിന്നെ പറ്റുവാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ തരുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. താങ്ക് യു സോ മച്ച്.